you have to unplug yourself from the world for a moment so you can reset yourself. I always tell this to myself because resetting is very important. കുറേ നാളൊരു കാര്യത്തിന് പിന്നാലെ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ഒരു രക്ഷയുമില്ലാന്ന് തോന്നുകയാണെങ്കിൽ ടേക്ക് എ ബ്രേക്ക്, റെസ്റ്റ് ഫോർ എ വൈൽ. ആൻഡ് അത് റീസെറ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ റീറൂട്ട് ചെയ്യണമെങ്കിൽ ഇതൊക്കെ ഒന്ന് ചിന്തിക്കുക. കുറേ നാൾ ഒരു സാധനത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും നോട്ട് സെയിങ് ദാറ്റ് അതിൻ്റെ അകത്ത് കണ്ടിന്യൂ ചെയ്ത് പോകരുത്. യു ക്യാൻ ടേക്ക് എ ബ്രേക്ക്, ദെൻ യു ക്യാൻ റീതിങ്ക് അബൌട്ട് ദി മാറ്റർ ആൻഡ് വാട്ട് റിയലി യു നീഡ് എന്നുള്ളത് യു ഹാവ് ടു തിങ്ക്. കുറേ നാൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു പോസ് എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും ആലോചിച്ച് വട്ട് എവർ ഇറ്റ് ഇസ്, ഏതാണോ ഉചിതമെന്ന് തോന്നുന്നത് ആ കാര്യം ചെയ്യുക. അല്ലാതെ നടക്കാത്ത കാര്യത്തിന് പിന്നാലെ ഇങ്ങനെ പോയിട്ടൊരു കാര്യമില്ല. ഒരു ബ്രേക്ക് എടുത്ത് ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണം, ഇതന്നെയാണോ വേണ്ടത് എന്നൊക്കെ.